ശരിയോ? നമ്മൾ ഇഷ്ടാനിഷ്ടങ്ങൾക്ക് അധീനമായ മനസ്സാണ് സകല പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു. അല്ലാതെ ലോകം നമ്മുടെ മുന്നിൽ ഒരു പ്രശ്നം സൃഷ്ടിക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഇഷ്ടാനിഷ്ടങ്ങൾ എന്ന പ്രശ്നം അത് വലിയ പ്രശ്നം തന്നെയാണ്. ഓരോരുത്തരും ജീവിക്കുന്നത് അവനവൻ്റെതായ ഒരു ലോകത്താണ്. സമൂഹവും സംസ്കാരവും മനസ്സും വിദ്യാഭ്യാസവും എന്തിനു പറയുന്നു, അച്ഛനമ്മമാരും ഗുരുക്കന്മാരും എല്ലാം അതിലെ സ്വാധീനം ചെലുത്തുന്നുണ്ട്. അതിൻ്റെ ഫലമായി ഓരോ വ്യക്തിയിലും അവൻ്റേതു മാത്രമായ കുറേ ഇഷ്ടാനിഷ്ടങ്ങൾ വളർന്നു വരുന്നു. അതുകൊണ്ട് തന്നെ പല വസ്തുക്കളോടും മോഹം തോന്നാം. അത് കൈ കിട്ടിയാൽ സന്തോഷമാവും എന്ന വിചാരം ഉണ്ടാവും, എന്നിട്ട് അതിൻ്റെ പിന്നാലെ പോവും. ചില വസ്തുക്കളോട് അനിഷ്ടമാണ് തോന്നുക, അതിൻ്റെ ഒരു സാന്നിധ്യം നമ്മുടെ സന്തോഷത്തെ കെടുത്തുന്നു എന്ന് തോന്നും. അതേപോലെ തന്നെ ചില വ്യക്തികളോടും വസ്തുക്കളോടും ഒക്കെ നമുക്ക് പ്രത്യേകിച്ച് യാതൊരു ഇഷ്ടവുമില്ല, അനിഷ്ടവുമില്ല, അല്ലെ? അങ്ങനെ ഉണ്ടാവില്ല. ചില ആളുകളോട് ചില വസ്തുക്കളോട് നമുക്ക് ഇഷ്ടമുണ്ടാവും, എന്നാൽ ചില ആളുകളോട് ചില വസ്തുക്കളോട് നമുക്ക് യാതൊരു ഇഷ്ടവും ഉണ്ടാവില്ല. അതുപോലെ തന്നെ ചില വ്യക്തികളോടും വസ്തുക്കളോടും നമുക്ക് പ്രത്യേകിച്ച് ഒരു ഇഷ്ടവുമില്ല, ഒരു ഇഷ്ടക്കേടുമില്ല, ഒരു നിർവികാര ഭാവം ആണ് ഉണ്ടാകുന്നത്. കാരണം ഈ വ്യക്തികളുടെയോ വസ്തുക്കളുടെയോ അഭാവമോ സാന്നിധ്യമോ നമ്മളിൽ സന്തോഷത്തിനോ സങ്കടത്തിനോ കാരണമാകുന്നില്ല. ഇത്രയും പറഞ്ഞാൽ ശരിയല്ലേ? ചിന്തിച്ചു നോക്കൂ. ഇപ്പൊ ലോകത്തിലെ വസ്തുക്കളെ ഒന്നും അതാതിന്റെ മട്ടിൽ നാം കാണുന്നില്ല. തനതായ ഇഷ്ടാനിഷ്ടങ്ങളുടെ പിടിയിൽ കഴിയുന്ന മനസ്സിന്റെ കാഴ്ചപ്പാടിലൂടെയാണ് നാം ഓരോന്നിനെയും നോക്കിക്കാണുന്നത്. നമ്മുടെ മനസ്സിന്റെ ഇഷ്ടാനിഷ്ടങ്ങളുടെ പിടിയിൽ ആ മനസ്സിൻ്റെ ഒരു കാഴ്ചപ്പാടാണ്. ഉദാഹരണമായിട്ട് ഒരാൾക്ക് പിച്ചിപ്പ് ഇഷ്ടമാണെന്ന് വിചാരിക്കുക, മറ്റൊരാൾക്ക് റോസാപ്പൂ ഇഷ്ടമല്ല. റോസാപ്പൂ യാതൊരു കുറ്റവും ചെയ്തിട്ടില്ല, റോസും പിച്ചിയും തമ്മിൽ അന്തരമുണ്ട്, അതൊരു ശരിയാണ്. പക്ഷെ ഒന്നിന് ഗുണമേറുമെന്നും മറ്റേതിന് കുറയുമെന്നും പറയാൻ വയ്യ. അങ്ങനെയുണ്ടോ? അങ്ങനെയില്ല. കൂടുതൽ ശ്രദ്ധാലുവായ വ്യക്തിയിൽ ഈ വക ഇഷ്ടാനിഷ്ടങ്ങൾ കൂടുതൽ തീവ്രമായിരിക്കും. കൂടുതൽ ശ്രദ്ധിക്കുന്ന ആളാണ്. ഉദാഹരണം, ചുവന്ന റോസാപ്പൂവിനെ കണ്ട് ഒരാൾ പറയുന്നു, റോസാപ്പൂ എനിക്കിഷ്ടമാണ്, എന്നാൽ നിറം വെള്ളയായിരുന്നെങ്കിൽ എന്ന് പറയും. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളിൽ കുറച്ചുകൂടി ശ്രദ്ധയുണ്ടാവും. സംസ്കാരമുള്ള ഒരാളിൽ എല്ലാറ്റിനെയും കുറിച്ച് ഇതുമാതിരിയുള്ള ഇഷ്ടാനിഷ്ടങ്ങൾ പ്രകടമായിരിക്കും. ഏതെങ്കിലും ഒരു നിറത്തിൻ്റെ പല വിധത്തിലുള്ള നിറഭേദങ്ങളെക്കുറിച്ച് പോലും അയാൾക്ക് തീവ്രമായ ഇഷ്ടാനിഷ്ടങ്ങൾ ഉണ്ടാകും. ഇത് പ്രത്യേകിച്ചൊരു പ്രശ്നമായിട്ട് കാണേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ അയാൾ കാണുന്നത് നിറത്തെ വെറും നിറമായി മാത്രമല്ല, അങ്ങനെ ലോകത്തിലെ എല്ലാ വസ്തുക്കളെയും നമ്മൾ അവനവൻ്റെതായ നിറഭേദങ്ങളുടെ പശ്ചാത്തലത്തിലാണ് കാണുന്നത്.
അതായത് സ്വന്തം ഇഷ്ടാനിഷ്ടങ്ങളുടെ സ്വാധീനത്തിൽ എന്ന് പറയാം. അങ്ങനെ ഓരോരുത്തരും കഴിയുന്നത് സാമാന്യമായ ഒരു ലോകത്തിലല്ല, അവനവൻ്റേതായ ഒരു പ്രത്യേക ലോകത്തിലാണ്. അവിടെ ഒരു വസ്തുവിനെയും അത് മാത്രമായിട്ട് നാം തിരിച്ചറിയുന്നില്ല. നമ്മുടെ ഭാവനയുടെയും ഭ്രമങ്ങളുടെയും നിറം കലർത്തിയാണ് നമ്മൾ ഓരോ വസ്തുവിനെയും വിലയിരുത്തുന്നത്. നമ്മുടെ ജീവിതവൃത്തികളെല്ലാം തന്നെ ഈ ഇഷ്ടാനിഷ്ടങ്ങളുടെ നിയന്ത്രണത്തിലാണ്. ഇഷ്ടമുള്ള വസ്തു നേടാനായാൽ കൂടുതൽ സുഖവും സന്തോഷവും ഉണ്ടാകുമെന്ന് ഓരോരുത്തരും കരുതുന്നു. അതുപോലെ തന്നെ ഇഷ്ടമില്ലാത്ത വസ്തു കൈവിട്ട് കളയാനും നമ്മൾ തിടുക്കം കൂട്ടുന്നു. നിസാര സംഭവങ്ങളും വസ്തുക്കളും പോലും ഒരാളുടെ സ്വസ്ഥത കെടുത്തുന്നതായിട്ട് കാണാം. തലയിൽ ഒരു നരച്ച മുടി കാണാം. മനസ്സസ്വ അസ്വസ്ഥമാകാൻ ആ ഒരു കാരണം മതി. ഇപ്പോ ഈ ഒരു ലോക്ക്ഡൌണിന്റെ കാലമായതുകൊണ്ട് എങ്ങനെയെങ്കിലും ഓരോരുത്തരെ വീട്ടിലൊക്കെ പോയി സന്ദർശിക്കാൻ സാധിച്ചാൽ തനത് രൂപം നമുക്ക് കാണാൻ സാധിക്കും. പുറത്തിറങ്ങുന്ന രൂപം അല്ലല്ലോ വീട്ടിലുണ്ടാവുക. അപ്പോൾ മനസ്സ് അസ്വസ്ഥമാകാൻ എന്തെങ്കിലും ഒരു കാരണം മതി. സന്തോഷം നേടാനായി അവനവൻ്റെ ഇഷ്ടാനിഷ്ടങ്ങൾ അനുസരിച്ച് നമ്മൾ വസ്തുവകകളൊക്കെ സമ്പാദിക്കുന്നു, അല്ലെങ്കിൽ വിട്ടുകളയുന്നു. ഇവിടെ സന്തോഷമെന്ന അവസ്ഥ തീർത്തും അനിശ്ചിതമാണ്. കാരണം അത് നമ്മുടെ പ്രയത്നത്തിൻ്റെ വിജയത്തെ ആശ്രയിച്ചിരിക്കുന്നു. മാത്രമല്ല, നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങൾ സ്ഥിരമല്ല, അത് എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്നു എന്നതുമാണ്. ഇന്ന് സ്നേഹം തോന്നുന്ന ഒന്നിനോട് അടുത്ത ദിവസം ചിലപ്പോൾ വെറുപ്പ് തോന്നിയേക്കാം. ഇന്ന് ഇഷ്ടം തോന്നാത്ത ഒന്നിനോട് അല്ലെങ്കിൽ സ്നേഹം തോന്നാത്ത ഒന്നിനോട് പിന്നീട് സ്നേഹം തോന്നിയേക്കാം. ഇഷ്ടം തോന്നുന്നതും സാധാരണ. ഇങ്ങനെയൊക്കെ മനസ്സിൻ്റെ ചപലതകൾ കൊണ്ട് നമ്മൾ കബളിപ്പിക്കപ്പെടാറുണ്ട്. അതിന് കാരണം നമ്മുടെ മുൻപിലുള്ള ഈ ലോകമല്ല, നമ്മുടെ തന്നെ മിഥ്യാസങ്കല്പങ്ങളാണ്. അവനവൻ്റെതായ ഇഷ്ടാനിഷ്ടങ്ങളുടെ ലോകത്തിൽ സ്വയം കുരുങ്ങിക്കിടക്കുന്ന ഒരാളെ സന്തോഷിപ്പിക്കാൻ ഈശ്വരന് പോലും സാധ്യത. അപ്പോൾ ലോകത്തെ വസ്തുനിഷ്ഠമായി നിരീക്ഷിക്കണമെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് ഈ ഇഷ്ടാനിഷ്ടങ്ങളിൽ ക്രമേണ കുറവ് വരുത്തി സാമാന്യസ്ഥിതിയിലേക്ക് ആക്കലാണ്. അപ്പോൾ ലോകത്തെ അതിൻ്റെ മട്ടിൽ നോക്കിക്കാണാൻ കഴിയാതിരിക്കുന്നിടത്തോളം കാലം പലവിധ പ്രയാസങ്ങളും വിഷമതകളും നമ്മൾ അനാവശ്യമായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ എങ്ങനെയാണ് ഇതിനെ ഈ സാമാന്യസ്ഥിതിയിലേക്ക് ആക്കേണ്ടത് എന്ന് ചോദിച്ചാൽ, ഈ ഇഷ്ടാനിഷ്ടങ്ങളൊക്കെ അങ്ങോട്ട് ഉപേക്ഷിക്കൂ എന്നാണ് സാമാന്യമായിട്ട് ആരും മറുപടി പറയുന്നത്. എന്നാൽ അത് വളരെ പ്രയാസമുള്ള കാര്യമാണ്. നമ്മൾ ധരിക്കുന്ന ഒരു ഷർട്ടോ അല്ലെങ്കിൽ ഒരു തൊപ്പിയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സാധനമോ വേണ്ടെന്ന് വെക്കുന്നതോടെ അല്ലെങ്കിൽ വേണ്ടെന്ന് വെക്കുന്നത് പോലെ അഴിച്ചു മാറ്റാനാകുന്നുള്ളൂ. നമുക്ക് സത്യത്തിൽ ഇഷ്ടാനിഷ്ടങ്ങൾ ഇല്ല. നമുക്ക് സത്യത്തിൽ ഇഷ്ടാനിഷ്ടങ്ങൾ ഇല്ല എന്നതാണ് സത്യം. പിന്നെന്താ ഉള്ളത്? നമ്മുടെ മനസ്സിലുള്ളത് ഇഷ്ടാനിഷ്ടങ്ങളല്ല. പിന്നെന്താ?
നമ്മുടെ മനസ്സിലുള്ളത് ഓരോ വസ്തുവിനും നമ്മൾ കൽപ്പിക്കുന്ന ഒരു വിലയാണ്, അല്ലെങ്കിൽ ഒരു മഹത്വമാണ്. നമ്മുടെ വ്യക്തിത്വം നെയ്തെടുത്തിരിക്കുന്നത് തന്നെ ഈ ഒരു ഇഷ്ടാനിഷ്ടങ്ങളുടെ ഇടകൾ ചേർത്തിട്ടാണ്. ഏതെങ്കിലും ഒരു തോട്ടത്തിൽ പിഴുതു കളയുന്നത് പോലെ സ്വന്തം ഇഷ്ടാനിഷ്ടങ്ങൾ പറിച്ചു മാറ്റാൻ ആർക്കും എളുപ്പത്തിൽ സാധ്യല്ല. അപ്പൊ ഇഷ്ടാനിഷ്ടങ്ങൾ ഇല്ല സത്യത്തിൽ നമ്മളിപ്പോൾ പറഞ്ഞു. എന്നാൽ ആ ഇഷ്ടാനിഷ്ടങ്ങളെ നമ്മൾ ഓരോ വസ്തുവിനും നമ്മൾ കൽപ്പിക്കുന്ന ഒരു വിലയാണെന്ന് മനസ്സിലാക്കണം. ആ അർത്ഥത്തിൽ ഇഷ്ടാനിഷ്ടങ്ങൾ ഉണ്ട്. നമ്മളൊരു വസ്തുവിന് കൽപ്പിക്കുന്ന വില, അതാണ് ഇഷ്ടാനിഷ്ടങ്ങൾക്ക് അടിസ്ഥാനം. ആ അർത്ഥത്തിൽ ഇഷ്ടാനിഷ്ടങ്ങളുണ്ട്. അപ്പോൾ ആ ഇഷ്ടാനിഷ്ടങ്ങളുടെ പ്രേരണയിലാണ്, അല്ലെ, പ്രേരണയാലാണ് നമ്മൾ ഓരോരോ പ്രവൃത്തികളും ചെയ്യുന്നത്. അപ്പൊ പ്രവൃത്തികളുടെ ഫലം കൈവരുമ്പോൾ അതിനു നേരെ നാം പ്രതികരിക്കാതിരിക്കും. അപ്പോൾ ഇഷ്ടാനിഷ്ടങ്ങളെ ക്രമീകരിക്കാൻ നല്ലൊരു മാർഗമാണ്. പലപ്പോഴും നമ്മുടെ പ്രതീക്ഷയ്ക്ക് അനുസരിച്ചായിരിക്കില്ല അതിന്റെ ഫലം. പ്രതീക്ഷിച്ചതിലും മെച്ചമാണ് ഫലമെങ്കിൽ വിജയം കൈവരിച്ചതായിട്ട് വരും, ആഹ്ലാദിക്കുകയും ചെയ്യും. ആഗ്രഹിച്ചതിലും മോശമായിട്ടാണ് ഫലമെങ്കിൽ പരാജയപ്പെട്ടതായിട്ട് കരുതും. എന്നാൽ ഫലത്തെ തികച്ചും വസ്തുനിഷ്ഠമായി കാണുകയാണെങ്കിൽ നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങൾക്ക് നമ്മുടെ മനസ്സിൽ വിജയത്തിൻ്റെ ആഹ്ലാദമോ പരാജയത്തിൻ്റെ വിഷാദമോ ജനിപ്പിക്കാൻ കഴിയുകയില്ല. അങ്ങനെ നമുക്ക് ഇഷ്ടാനിഷ്ടങ്ങളെ, അല്ലെ, ഇഷ്ടാനിഷ്ടങ്ങളുടെ സ്വാധീനം കുറച്ചു കൊണ്ടുവരാം. അപ്പൊ അർജുനന് വേണ്ടത് ദുഃഖത്തിൽ നിന്നും അജ്ഞാനത്തിൽ നിന്നും മരണത്തിൽ നിന്നുമുള്ള മോചനമാണ്. അതിനുവേണ്ടിയുള്ള ജ്ഞാനം നേടാനാണ് അർജുനൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെയുള്ള ഒരാൾക്ക് ഇഷ്ടാനിഷ്ടങ്ങൾ വഴിയിൽ തടസ്സങ്ങൾ സൃഷ്ടിക്കും. അപ്പൊ സ്വന്തം ഇഷ്ടാനിഷ്ടങ്ങളിൽ മുഴുകിക്കിടക്കുന്ന മനസ്സ് ജ്ഞാനത്തിന് വഴങ്ങി കൊടുക്കുകയില്ല. അപ്പോൾ നമ്മൾ സത്ത് ചിത്ത് ആനന്ദമാണെന്ന് പഠിച്ചു. അപ്പൊ സത്ത് ചിത്ത് ആനന്ദമാണ് എന്ന് ഗുരുനാഥൻ പ്രസ്താവിക്കുന്നു. അതിനെ ഇഷ്ടാനിഷ്ടങ്ങളുടെ സ്വാധീനത്തിൽ കഴിയുന്ന ഒരു വ്യക്തിക്കും മനസ്സിലാക്കാൻ സാധിക്കും. കാരണം ഗുരു പറയുന്നത് അയാൾ ശ്രദ്ധിച്ച് കേൾക്കുന്നുണ്ട്. മാത്രമല്ല മറ്റു ചിന്തകളിൽ നിന്നൊക്കെ ആ സമയം മനസ്സ് ഒട്ടൊക്കെ സ്വതന്ത്രവുമാണ്. പഠിക്കാനുള്ള മനസ്സിന്റെ ഒരു താല്പര്യം. അപ്പൊ ഇഷ്ടാനിഷ്ടങ്ങൾ ഇതിൽ തടസ്സമാവുന്നില്ല. അത് പഠിക്കാനുള്ള താല്പര്യമാവാം, പഠിപ്പിക്കുന്നതിൻ്റെ മേന്മയാവാം, എന്തോ ആയിക്കോട്ടെ. അതുകൊണ്ടാണ് പഠിപ്പിച്ചതിൽ നമുക്ക് താല്പര്യം തോന്നിയത്. സ്വന്തം ആത്മാവിനെ നേരിൽ കണ്ടു എന്ന് തോന്നിയ നിമിഷങ്ങൾ വരെ ഉണ്ടാവാം. അത് അയാളുടെ ശരിയായ വ്യക്തിത്വത്തിൽ നിന്നും ഒറ്റത്തിരിഞ്ഞു നിൽക്കുന്ന സംഭവമാണ്. അയാൾ ഗുരുവിൽ നിന്നും അദ്ദേഹം പഠിപ്പിച്ച പാഠത്തിൽ നിന്നും ആ വ്യക്തി അകന്നു പോകുന്നതോടെ ആ നിമിഷവും അപ്രത്യക്ഷമാവും, അല്ലെങ്കിൽ അതില്ലാതെ. പിന്നെ ശേഷിക്കുന്നത് പഴയ വ്യക്തിയാണ്. പിന്നെയും ശങ്കരൻ തന്നെ പറഞ്ഞ പോലെ വീണ്ടും പഴയ ആളായിട്ട് തന്നെ മാറും. അപ്പൊ തനതായ ഇഷ്ടാനിഷ്ടങ്ങളുടെ വലയത്തിൽ കുരുങ്ങിക്കിടക്കുന്ന വ്യക്തി നൈമിഷികമായി ഉണ്ടായ ആ ഒരു അനുഭൂതി പോലും എന്തോ മായാജാലമായിട്ട് കരുതുക, അല്ലെങ്കിൽ അങ്ങനെ തോന്നും.
അപ്പോൾ മനസ്സിലെ ആ ഒരു ഇഷ്ടാനിഷ്ടങ്ങൾ തീർത്തും ഇല്ലാതാക്കി. അപ്പോഴാണ് ഗുരു പഠിപ്പിച്ച പാഠം, താൻ പരിമിതികൾ ഏതുമില്ലാത്ത സദാ ആനന്ദം അനുഭവിക്കുന്ന ആത്മാവാണ് എന്ന് തികച്ചും ബോധ്യമാവുക. അപ്പൊ അർജുനന് കർമ്മം ചെയ്യുവാൻ ഭയം, കർമ്മത്തെക്കുറിച്ചല്ല ശരിക്കും ഭയം, കർമ്മഫലത്തെക്കുറിച്ചുള്ള ആശങ്കയും അല്ല, കർമ്മഫലത്തിന് നേരെയുള്ള തൻ്റെ പ്രതികരണമാണ് അർജുനനെ പിടിച്ചെടുത്തത്. അതുകൊണ്ടാണ് ആ കർമ്മം ചെയ്യേണ്ടതില്ലെന്ന് അദ്ദേഹം തീരുമാനിക്കുന്നത്. അങ്ങനെയാണ് ഭഗവാനുണ്ട്. ആവശ്യപ്പെടുന്നത് തന്നോട് യുദ്ധം ചെയ്യാൻ ആവശ്യപ്പെടുന്നു, അതേസമയം ജ്ഞാനമാർഗത്തെ പ്രശംസിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇത് രണ്ടും പരസ്പര വിരുദ്ധമല്ലെന്ന് അർജുനൻ ചോദിക്കുന്നത് അങ്ങനെയാണ്. അപ്പോ ഭഗവാൻ രണ്ട് മാർഗങ്ങൾ പറഞ്ഞു, അതില് അർജുനനെ പോലെയുള്ളവരെ ഉദ്ദേശിച്ച് ഉള്ളതാണ് കർമ്മ മാർഗം. ഇഷ്ടാനിഷ്ടങ്ങളുടെ പിടിയിൽ മുറുകിക്കിടക്കുന്നവരെ ഈ ഒരു മാർഗം തീർച്ചയായിട്ടും സഹായിക്കും. ഇത്രയാണ് നമ്മൾ പറഞ്ഞത്.